because I'm aspiring in Canada. പിന്നെ പ്രഭാതത്തിൽ പിന്നെ പ്രഭാതത്തിൽ പിന്നെ ഭഗവാൻ അടുത്ത സ്റ്റേജ് അതാണ് ഉദ്ദേശിക്കുന്നത്. വളരെ കണ്ടീഷൻസ് എന്താണ് ഇങ്ങനെ തരം തിരിച്ചിരിക്കുന്നത് വെച്ചാൽ പറയാം. അവരുടെ സ്വന്തം ഇൻസിയാണെങ്കിൽ Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanathmirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. അപ്പോൾ ഇന്ന് ഭക്തിയോഗമാണ്. ഹരേ കൃഷ്ണ. ജയ ശ്രീ ശ്രീ രാധ ഗോവിന്ദജിക്ക് ജയ. അധ്യായം 12. അധ്യായം 11 സംഗ്രഹം. അധ്യായം 11 ഭഗവാൻ കൃഷ്ണൻ തന്റെ വിശ്വരൂപം കാണിക്കുന്നു. ദ്വിഭുജമായ കൃഷ്ണരൂപത്തോടുള്ള അർജുനന്റെ ആസക്തി. അർജുനന് അതിലാണ് അവസാനം തനിക്ക് ആ ഭഗവാന്റെ 2 കരങ്ങളോട് കൂടിയിട്ടുള്ള ഭഗവാന്റെ രൂപത്തെ തന്നെ കണ്ടപ്പോൾ അർജുനന് സമാധാനമാവുന്നു. ഇതാണ് തനിക്ക് ഏറ്റവും പ്രിയങ്കരമായ രൂപം എന്ന് അർജുനന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പോ കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തോട് ആഭിമുഖ്യം ഉണ്ടാകയാൽ തന്റെ നിലപാട് വ്യക്തമാക്കുകയാണ് അർജുനൻ. അപ്പോൾ അർജുനന് ഭഗവാന്റെ കൃഷ്ണന്റെ 2 കരങ്ങളോട് കൂടിയ ശ്യാമസുന്ദര രൂപത്തോടാണ് ആസക്തി ഉണ്ടായിരുന്നത്, ആഭിമുഖ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ രൂപത്തെ തനിക്ക് ആരാധിക്കാനാണ് ആഗ്രഹം. അങ്ങനെയുള്ളത് കൊണ്ട് അർജുനൻ ഈ അധ്യായത്തിൽ പ്രത്യേകമായിട്ട് ഭഗവാന്റെ ആ ഭക്തിയുത സേവനത്തെ കുറിച്ച്, അതിന്റെ പ്രാധാന്യത്തെ കുറിച്ച്, എന്തുകൊണ്ട് ഭക്തിയുത സേവനമാണ് പ്രാധാന്യമായിട്ടുള്ളത്, മറ്റെല്ലാ പ്രക്രിയകളും ഭക്തിയുത സേവനത്തെക്കാൾ നിലവാരം കുറഞ്ഞതാണ് എന്ന് അർജുനൻ ഭഗവാനെ കൊണ്ട് തന്നെ പറയിക്കുന്നു. ഈ അധ്യായത്തിൽ ജ്ഞാനയോഗം, കർമ്മയോഗം അല്ലെങ്കിൽ അഷ്ടാംഗ യോഗം, ഇതിനെക്കാട്ടിൽ എല്ലാത്തിലും ശ്രേഷ്ഠമാണ് ഭക്തിയോഗം എന്ന് ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നു. ഭഗവാന്റെ അമൂല്യമായ അവ്യക്തിഗത ഐശ്വര്യങ്ങൾ ദർശിച്ച ശേഷം അർജുനൻ വീണ്ടും ഭക്തിയുത സേവനത്തെ കുറിച്ച് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവ്യക്തിഗത ഐശ്വര്യങ്ങൾ എന്ന് പറയുന്നതിന്റെ കാരണം ഭഗവാൻ 11ാമത്തെ അധ്യായത്തിൽ കാണിച്ചത് തന്റെ അത് എല്ലായ്പ്പോഴും പ്രകടമാക്കുന്ന രൂപമായിരുന്നില്ല. പിന്നെയോ തന്റെ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഐശ്വര്യങ്ങളെല്ലാം നിറഞ്ഞിരിക്കുന്ന വിശ്വരൂപമായിരുന്നു ഭഗവാൻ കാണിച്ചത്. അപ്പോൾ അവ്യക്തിഗതവാദികൾ, ഹരേ കൃഷ്ണ, ആരാണ് അവ്യക്തിഗതവാദികൾ? നമ്മൾ ആരെയാണ് അവ്യക്തിഗതവാദികൾ എന്ന് പറയുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാന് വ്യക്തിഗത രൂപം ഇല്ലെന്ന് വിശ്വസിക്കുന്നവര്. അവർ ഭഗവാന്റെ ശക്തിയെ, ഐശ്വര്യത്തെ എല്ലാമാണ് ആരാധിക്കുന്നത്. അതായത് ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ എങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ നിലനിർത്തുന്നു, എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത്, എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം എന്നെല്ലാം അവർ കരുതുന്നു. പക്ഷേ അങ്ങനെയുള്ള ഭഗവാൻ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് തനതായിട്ടുള്ള ഒരു രൂപമുണ്ട്, അദ്ദേഹത്തിന് തനതായിട്ടുള്ള ഒരു ധാമമുണ്ട്. അങ്ങനെയൊന്നും അവർ കരുതുന്നില്ല. സ്വയം ഗുണങ്ങൾ നിറഞ്ഞവനാണ്, ആധ്യാത്മികനാണ്, സച്ചിദാനന്ദ വിഗ്രഹമായിട്ടുള്ള ഒരു രൂപം ആ ഭഗവാനുണ്ട് എന്നവർ കരുതുന്നില്ല. അങ്ങനെയുള്ളവരെ അവ്യക്തിഗതവാദികൾ എന്ന് വിളിക്കുന്നു. ആ അവ്യക്തിഗതവാദികളെക്കാട്ടിലും അവ്യക്തിഗതവാദികളായിട്ട് ചിന്തിക്കുന്നവർ ജ്ഞാനികളാണ്. അതാണ് കർമ്മം ത്യജിക്കുന്ന ജ്ഞാനിക്ക് വിരുദ്ധമായി കൃഷ്ണനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഭക്തൻ എന്ന നിലയിലുള്ള തന്റെ സ്ഥാനം വ്യക്തമാക്കുന്നതിന് വേണ്ടിയിട്ട് അർജുനൻ ഈ അധ്യായത്തിൽ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുകയാണ്. അതായത് ജ്ഞാനി കർമ്മങ്ങളെല്ലാം ത്യജിക്കുന്നു, എന്നാൽ ഭക്തൻ ഒരിക്കലും തന്റെ നിയുക്ത കർമ്മങ്ങളെ, തനിക്ക് വിധിച്ചിട്ടുള്ള കർമ്മങ്ങളെ ഭക്തൻ ഒരിക്കലും ഉപേക്ഷിക്കുന്നില്ല. കാരണം
ആ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പരിശുദ്ധനാകാനും അങ്ങനെ ഭഗവാനെ സേവിക്കാനുമാണ് ഭക്തൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ജ്ഞാനിയാണെങ്കിലോ അയാൾ കർമ്മമെല്ലാം തന്നെ ബന്ധനത്തിലാക്കുന്നു എന്നുള്ള വിചാരം മൂലം അദ്ദേഹം ആ കർമ്മങ്ങളെ എല്ലാം ത്യജിക്കുന്നു. കാരണം കർമ്മം ബന്ധനത്തിലാക്കുന്നത് എപ്പോഴാണ്? കർമ്മം സ്വയം ആസ്വദിക്കാൻ വേണ്ടി ചെയ്യുമ്പോഴാണ് കർമ്മം ബന്ധനത്തിലാക്കുന്നത്. അപ്പോൾ ആ കർമ്മമെല്ലാം ഭക്തന്മാർ കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവാൻ അർപ്പിക്കുന്നു. ഭഗവാൻ പറയുന്നത് പോലെ എല്ലാ കർമ്മങ്ങളും ഭക്തന്മാർ ഭഗവാന് അർപ്പിക്കുന്നു. എന്നാൽ ജ്ഞാനിക്ക് ഭഗവാന്റെ വ്യക്തിഗത രൂപത്തെ കുറിച്ച് അറിവില്ലായ്മ മൂലം അദ്ദേഹം അങ്ങനെയുള്ളവർ ഭഗവാനെ ഒരു വ്യക്തിയായി കണ്ട് ആരാധിക്കാനുള്ള അറിവില്ലാത്തത് മൂലം അവർ എന്ത് ചെയ്യുന്നു? അവർ കർമ്മങ്ങളെ ആർക്ക് സമർപ്പിക്കും? അവർക്ക് സമർപ്പിക്കാനായിട്ട് ആരും തന്നെയില്ല. അപ്പോൾ അവർ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കർമ്മങ്ങളെയെല്ലാം അവർ ഉപേക്ഷിക്കുന്നു. പ്രഭുപാദ പറയുന്നത് ഭക്തന്മാർ ഭഗവാനെ ആരാധിക്കുമ്പോൾ പലതരത്തിലുള്ള വിശിഷ്ടമായിട്ടുള്ള സ്വാദേറിയ വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭഗവാൻ അർപ്പിക്കുന്നു. എന്നിട്ട് സ്വയം അത് ഭഗവാന്റെ പ്രസാദമായിട്ട് അമൃതതുല്യമായ പ്രസാദത്തെ സേവിക്കുന്നു. എന്നാൽ ജ്ഞാനികൾ എന്ത് ചെയ്യുന്നു? തങ്ങളുടെ സ്വന്തം ഇന്ദ്രിയങ്ങളെ ഇതേപോലെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പ്രയത്നിക്കുന്നത് അത് തങ്ങളെ ബന്ധനത്തിലാക്കും എന്ന് പറഞ്ഞ് അവർ അങ്ങനെയുള്ള ആഹാരങ്ങളെ തന്നെ നിർത്തുന്നു. കാരണം ആഹാരം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്. പക്ഷേ സ്വാദിഷ്ടമായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്നത് നമ്മുടെ നാവിന്റെ ടേസ്റ്റ് അനുസരിച്ചാണ്. അത് നമ്മളെ ബന്ധനത്തിലാക്കുന്നു, അത് നമ്മളെ ആസക്തിയിലേക്ക് നയിക്കും എന്നാണ് ജ്ഞാനികൾ പറയുന്നത്. പക്ഷെ ഭക്തന്മാർ എന്ത് ചെയ്യുന്നു? അത് ഭഗവാന് സമർപ്പിക്കുന്നു. അതോടുകൂടി കർമ്മഫലം ഇല്ലാതാകുന്നു. അങ്ങനെ അവർ ഭഗവാന് നിവേദിച്ച പ്രസാദം സന്തോഷത്തോടു കൂടി കഴിക്കുന്നു. എന്നാൽ ജ്ഞാനി ഭഗവാന് നിവേദിക്കണമെങ്കിൽ ഒരു വ്യക്തി അവിടെ ഉണ്ടാകണം. ഒരു വ്യക്തിക്കല്ലേ നമ്മൾ സമർപ്പിക്കുന്നത്. പക്ഷെ ജ്ഞാനി വിചാരിക്കുന്നത് ഭഗവാൻ ഒരു വ്യക്തിയല്ല. അങ്ങനെ വരുമ്പോൾ ആർക്ക് സമർപ്പിക്കുന്നു? അവർക്ക് സമർപ്പിക്കാൻ ആരും തന്നെ ഇല്ല. അങ്ങനെ അവർ എന്ത് ചെയ്യുന്നു? അങ്ങനെയുള്ള കർമ്മങ്ങളെ അവർ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഭക്തനാണെങ്കിലോ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നു, ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ള ഒരു ഭക്തനാണ് ശ്രേഷ്ഠൻ. ആ ഭക്തനെ കുറിച്ച് അർജുനൻ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുകയാണ്. വിശ്വരൂപത്തെക്കാൾ അല്ലെങ്കിൽ അവ്യക്തമായ ബ്രഹ്മത്തെക്കാൾ ശ്രേഷ്ഠമായ കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തോട് ആസക്തനായ തന്റെ നിലപാട് വ്യക്തമാക്കുന്നതിന് വിശ്വരൂപത്തെക്കാൾ ശ്രേഷ്ഠം അല്ലെങ്കിൽ അവ്യക്തിഗതനായിട്ടുള്ള ബ്രഹ്മൻ, ആ ബ്രഹ്മൻ എന്ന് പറഞ്ഞാലും പരമാത്മാവ് എന്ന് പറഞ്ഞാലും എല്ലാം തന്നെ അതിന്റെ എല്ലാം ആധാരം ഭഗവാനാണ്. ഭഗവാന്റെ തന്നെ ശരീര തേജസ്സാണ് ബ്രഹ്മസാക്ഷാത്കാരം. ഭഗവാന്റെ തന്നെ പരമാത്മരൂപം, അതായത് ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാ ജീവജാലങ്ങളിലും സന്നിഹിതനായിട്ടുള്ള ഭഗവാന്റെ രൂപമാണ്, പ്രതിനിധിയാണ് പരമാത്മാവ്. പക്ഷെ ഇതിന്റെ എല്ലാത്തിന്റെയും മൂല ആധാരം ഭഗവാനാണ്. അപ്പോൾ ആ ഭഗവാനെ നമ്മൾ നേരിട്ട് ആരാധിക്കുന്നത്, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത് അത് ശ്രേഷ്ഠമാണ് എന്ന് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളിൽ അവ്യക്തിഗത വാദത്തിന് മേലുള്ള ഭക്തിയുടെ സ്വരൂപത്തെ പറഞ്ഞു തരുന്നു ഭഗവാൻ. 8 മുതൽ 12 വരെ ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങൾ, ഏറ്റവും ഉയർന്ന നിലയിൽ നിന്ന് താഴ്ന്ന നിലയിലേക്ക് അവരോഹണ പന്ഥാവിലൂടെ പ്രഭുപാദ പറഞ്ഞു തരുന്നു. ഭഗവാൻ പറഞ്ഞു തരുന്നു. ഭക്തിയിലേക്ക് നമ്മൾ കടക്കുന്നതിന്റെ ഏറ്റവും ഉയർന്ന നില, പിന്നെ അതിനും താഴെ നില, അങ്ങനെയുള്ള അവരോഹണ പന്ഥാവിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നു. 13 മുതൽ 20 വരെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അവരിൽ ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങുക വഴി അവരിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അവരുടെ ഗുണങ്ങൾ, ദൈവീകമായിട്ടുള്ള ഗുണങ്ങൾ, അങ്ങനെയുള്ള ഭക്തന്മാരെ ഭഗവാൻ വളരെ പ്രിയപ്പെട്ടവരാണ് എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരം അവ്യക്തം തേഷാം കേ യോഗവിത്തമാഹ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണത ഉള്ളവർ?
അപ്പോൾ അവ്യക്തിഗതവാദിയായിട്ടുള്ളവരാണോ അല്ല ഭക്തന്മാരാണോ ആരാണോ കൂടുതൽ പരിപൂർണരായിട്ടുള്ളവർ? അതാണ് അർജുനന്റെ ചോദ്യം. ഏതാണ് നല്ലത്? വ്യക്തിഗതവാദമാണോ അല്ല അവ്യക്തിഗതവാദമാണോ? വ്യക്തിഗതവാദിയായ ഭക്തൻ തന്റെ സർവശക്തിയും ഉപയോഗിച്ച് പരമപുരുഷന്റെ സേവനത്തിൽ ഏർപ്പെടുന്നു. അവ്യക്തിഗതവാദി അവ്യക്തമായ നിരാകാര ബ്രഹ്മത്തെ ധ്യാനിക്കുന്നതിലാണ് ഏർപ്പെടുന്നത്. അതായത് നമുക്കറിയാം, ഒരു തേജസ്സിന് അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, ഭഗവാന്റെ ശരീരത്തിന്റെ തേജസ്സാണ് ഈ ബ്രഹ്മൻ എന്ന് പറയുന്നത്. അതിന് പ്രത്യേകമായിട്ടുള്ള രൂപമൊന്നുമില്ല. ഒരു തേജോ പുഞ്ചം, അതിനെയാണ് നിരാകാര ബ്രഹ്മം. ഒരു രൂപം, വ്യക്തിഗതമായിട്ടുള്ള ഒരു രൂപമില്ലാത്ത ആ നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവരാണ് അവ്യക്തിഗതവാദികൾ. പക്ഷേ അവരും ഈ ഭൗതികതയെ മറികടന്ന് ഭഗവാന്റെ ആധ്യാത്മികതയെ പ്രാപിക്കുന്നുണ്ട്. പക്ഷെ നേരിട്ട് ഗോലോക വൃന്ദാവനത്തിലോ അല്ലെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളിലോ അവർക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം. എങ്കിലും ഭൗതികതയെ മറികടക്കുവാനും ആധ്യാത്മികതയെ പുൽകുവാനും അവർക്ക് സാധിക്കുന്നുണ്ട്. ഭഗവത്ഗീതയിലെ ഓരോ അധ്യായത്തിന്റെയും സമാപനം ഭഗവാന്റെ വ്യക്തിഗത രൂപവുമായി ബന്ധിപ്പിക്കുക എന്നതാണ്. അതായത് ഓരോ അധ്യായത്തിലും ഭഗവാൻ തന്റെ വ്യക്തിഗത രൂപത്തെ ആരാധിക്കുന്നതിനെ, തന്നിൽ സമർപ്പണം ചെയ്യുന്നതിനെ കുറിച്ച് ഭഗവാൻ പറയുന്നുണ്ട്. രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത് ജീവസത്ത ഈ ഭൗതിക ശരീരമല്ല, ഒരു ആത്മീയ സ്ഫുലിംഗമാണ് എന്ന് പറയുന്നു. ആറാമത്തെ അധ്യായത്തിൽ സ്വഹൃദയസ്ഥനായ കൃഷ്ണനെ കുറിച്ച് സദാ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തനാണ് എല്ലാ യോഗികളെക്കാളും ഉത്തമൻ എന്ന് ആറാമത്തെ അധ്യായത്തിൽ പറയുന്നു. അതായത് യോഗിനാം അഭി സർവേഷാം മദ്ഗതേനാന്തരാത്മന എന്ന് ഭഗവാൻ പറയുന്നു. എല്ലാ യോഗികളിലും വെച്ച് ശ്രേഷ്ഠൻ കൃഷ്ണനെ സദാസമയവും ഹൃദയത്തിൽ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തനാണ് എന്ന് പറയുന്നു. ഏഴാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത് ജീവസത്ത പരിപൂർണതയുടെ വിഭിന്ന അംശമാണ്, അതുകൊണ്ട് ആ പൂർണതയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന് പറയുന്നുണ്ട്. എട്ടാമത്തെ അധ്യായത്തിൽ ദേഹത്യാഗം ചെയ്യുമ്പോൾ കൃഷ്ണനെ സ്മരിക്കുന്ന പക്ഷം ഏതൊരാൾക്കും ഉടനെ പരവ്യോമത്തിലുള്ള ശ്രീകൃഷ്ണ ധാമത്തിൽ എത്താൻ കഴിയും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓരോ അധ്യായത്തിലും പല വിധത്തിൽ ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നതിനെയും അദ്ദേഹത്തിന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നതിനെ കുറിച്ചും പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഈശ്വര സാമീപ്യത്തിന്റെ ഏക മാർഗം ഭക്തിയുടെ സേവനമാണ് എന്നാണ് അതെല്ലാം കുറിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ രണ്ടാമത്തെ ശ്ലോകത്തിൽ തന്റെ അഭിപ്രായം പറയുന്നു. അതായത് അർജുനന്റെ ചോദ്യം അവ്യക്തിഗതവാദിയായിട്ടുള്ള ഒരാളാണോ അല്ല ഭഗവാനെ നേരിട്ട് ഭഗവാന്റെ വ്യക്തിഗത രൂപത്തെ ആരാധിക്കുന്ന ഒരു ഭക്തനാണോ പരിപൂർണതയിലേക്ക് എത്തുവാൻ സാധ്യതയുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ഭഗവാന്റെ ഉത്തരം എന്താണ്? ശ്രീ ഭഗവാൻ ഉവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്തതമോ മതാഃ. ഭഗവാൻ പറയുന്നത്, എന്റെ വ്യക്തിഗത രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവർ എന്ന് ഞാൻ കരുതുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാന്റെ അഭിപ്രായമാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ വ്യക്തിഗതമായിട്ടുള്ള രൂപത്തിൽ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ, അതായത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോടുകൂടി ഭഗവാനെ ആരാധിക്കുകയല്ല, പിന്നെയോ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ആ രൂപത്തെ മനസ്സിൽ ധ്യാനിച്ച് അവിടേക്ക് പ്രാപിക്കാനുള്ള ആഗ്രഹത്തോടു കൂടി, അതായത് ഭഗവാനെ അതീന്ദ്രിയമായിട്ട് അംഗീകരിക്കുന്നു. ഭഗവാൻ ആധ്യാത്മികനാണ്, അമേയനാണ്, അചിന്യനാണ് എന്നെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ആ ഭഗവാനെ ദൃഢവിശ്വാസത്തോടു കൂടി ആരാധിക്കുന്ന, ആരാധനയിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവർ. തമേ യുക്തതമാ മതാഃ, ലോകത്തിൽ പരിപൂർണത നേടിയിട്ടുള്ളവർ അങ്ങനെയുള്ളവരാണ് എന്നാണ് ഭഗവാന്റെ അഭിപ്രായം. ഭഗവാൻ കൃഷ്ണന്റെ അഭിപ്രായം ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഏറ്റവും പരിപൂർണതയുള്ളവരാണ് എന്ന്. എന്തുകൊണ്ട് അവർ ഏറ്റവും പരിപൂർണതയുള്ളവരാകുന്നു? അവരുടെ മനസ്സ് ഭഗവാന്റെ വ്യക്തിഗത രൂപത്തിൽ ഉറപ്പിക്കുന്നു. മഹത്തായതും അതീന്ദ്രിയവുമായ ദൃഢവിശ്വാസത്തോടെ ഭഗവാനെ ആരാധിക്കുന്നു. എപ്പോഴും ഭഗവാനെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നു.
അപ്പോൾ കൃഷ്ണാവബോധത്തിലെ പ്രവർത്തനങ്ങളെ കുറിച്ച് ഇവിടെ ഭഗവാൻ പറയുന്നു. എല്ലാം കൃഷ്ണന് വേണ്ടി ചെയ്യുന്നതിനാൽ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ഭൗതികമല്ല. അതായത് ആ ഭക്തന്റെ മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം തന്നെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നു. മനസ്സിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. ഭഗവാനെ ഓരോ പടിപടിയായിട്ട് എങ്ങനെ ഒരു ദിവസത്തിൽ ഓരോ സേവനങ്ങളായിട്ട് ചെയ്യുന്നതിൽ മാത്രം മുഴുകിയിരിക്കുന്നു ആ ഭക്തന്റെ മനസ്സ്. ഇന്ദ്രിയങ്ങളാണെങ്കിലോ ഭഗവാന്റെ ശ്രവണം, കീർത്തനം മുതലായിട്ടുള്ള ഓരോ സേവനത്തിൽ മുഴുകിയിരിക്കുന്നു. അതിനാൽ ആ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ഭൗതികമല്ല എന്നാണ് പറയുന്നത്. ഒരു ശുദ്ധഭക്തൻ തന്റെ നിരന്തരമായ ഇടപഴകലിന്റെ പൂർണ്ണ സമാധിയിലാണ്. ഉദാഹരണം, ജപിക്കുക, കേൾക്കുക, പാചകം ചെയ്യുക, ഷോപ്പിംഗ് നടത്തുക, ക്ഷേത്രം അല്ലെങ്കിൽ പാത്രങ്ങൾ കഴുകുക തുടങ്ങിയ ഒരു നിമിഷവും പാഴാക്കാതെ ഭക്തന്മാർ ആ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നു. ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള സേവനത്തിൽ മുഴുകുന്ന ഭക്തന്മാർക്ക് വിശ്രമിക്കാൻ സമയം ഉണ്ടാകുന്നില്ല. എന്ന് പറഞ്ഞാൽ ഭൗതികമായ കാര്യങ്ങൾ ചെയ്ത് റിലാക്സ് ചെയ്തുകൊണ്ട് TV കണ്ടുകൊണ്ടിരിക്കാനൊന്നും അവർക്ക് താല്പര്യമേ ഉണ്ടാകുകയില്ല. കാരണം ഭഗവാന്റെ സേവനത്തിൽ ആകർഷിതരാകുമ്പോൾ പൂർണ്ണമായിട്ടുള്ള സമയവും ഭഗവാന്റെ സേവനത്തിൽ മുഴുകാൻ അവർ ആഗ്രഹിക്കുന്നു. ഇല്ലെങ്കിൽ ഒരു നിമിഷം നമ്മൾ ഭഗവാനിൽ നിന്ന് നമ്മുടെ മനസ്സിനെ മാറ്റുമ്പോൾ ഉടനടി മായ നമ്മളെ പിടികൂടുകയായി. അതുകൊണ്ട് ഭക്തന്മാർക്ക് അതറിയാം. അതുകൊണ്ട് അവർ എന്ത് ചെയ്യുന്നു? ഒരു നിമിഷം പോലും പാഴാക്കാതെ സദാസമയവും ഭഗവാന്റെ എന്തെങ്കിലും ഒരു സേവനത്തിൽ അവർ മുഴുകിയിരിക്കുന്നു. അതുകൊണ്ട് അവരുടെ കർമ്മങ്ങളെല്ലാം തന്നെ അതീന്ദ്രിയമാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. എങ്കിലും ഭഗവാൻ പറയുന്നു, ഭക്തന്മാരാണ് പൂർണ്ണതയിലേക്ക് എത്തുന്നവർ. എങ്കിലും അതീന്ദ്രിയവാദികളും അവരും പൂർണ്ണതയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. കാരണം അതാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. എന്നാൽ ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പരിപൂർണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പോൾ അവ്യക്തിഗതവാദികൾ ഇങ്ങനെയാണ് ആ അതീന്ദ്രിയമായിട്ടുള്ള ബ്രഹ്മൻ സങ്കല്പത്തെ ഇങ്ങനെയാണ് കരുതുന്നത്. അതായത് ഭഗവാന്റെ രൂപത്തിൽ അവർക്ക് വിശ്വാസമില്ല. അവർ ഭഗവാന്റെ ഒരു ശരീരത്തിന്റെ തേജസ്സിനെയാണ് ആരാധിക്കുന്നത്, ആ ഒരു ശക്തിയെയാണ് ആരാധിക്കുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായിട്ടുള്ള ആ ശക്തിയെ അവർ ഇങ്ങനെയാണ് കരുതുന്നത്. എന്ത്? പരമസത്യത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തിന്റെ സവിശേഷതകൾ അവർ വിചാരിക്കുന്നത് അത് അവ്യക്തമാണ്. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കുവാൻ സാധിക്കാത്തതാണ്, അവ്യക്തമാണ്. ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും, പക്ഷേ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റിയില്ലെങ്കിലും സർവവ്യാപ്തമാണത്. എല്ലാ ദിക്കിലും പടർന്നിരിക്കുന്നു, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നു. ആ ശക്തി നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കാത്തത് കൊണ്ട് അചിന്ത്യമാണ്, മാറ്റമില്ലാത്തതാണ്, ഉറച്ചതാണ്, സ്ഥിരമാണ്. പക്ഷേ അവ്യക്തമാണ്. അവ്യക്തം എന്ന് പറഞ്ഞാൽ എന്താണ്? രൂപം എന്ന് അറിഞ്ഞുകൂടാ, നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നില്ല. നമ്മുടെ ബുദ്ധി കൊണ്ട് നമുക്ക് ആ ശക്തിയുടെ രൂപത്തെ ഗ്രഹിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്. അതാണ് അവ്യക്തിഗതവാദികൾ ആ അതീന്ദ്രിയമായ സങ്കല്പത്തെ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അങ്ങനെയുള്ളവരും എന്താണ് പറയുന്നത്? അവർക്കും ഭഗവാനെ പ്രാപിക്കുക, അതായത് അതീന്ദ്രിയമായിട്ടുള്ള ആ ബ്രഹ്മനെ, പരിപൂർണതയെ പ്രാപിക്കാൻ സാധിക്കും. എങ്ങനെ? വിവിധ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിലൂടെ, എല്ലാവരോടും തുല്യ മനോഭാവത്തോടെ പെരുമാറുന്നതിലൂടെ. അതായത് എല്ലാ ജീവജാലങ്ങളും ഭഗവത് അംശമായിട്ടുള്ള ജീവാത്മാക്കളാണ്, അതും ആധ്യാത്മികമായിട്ടുള്ള ജീവാത്മാക്കളാണ് എന്നവർ മനസ്സിലാക്കുന്നു. അവിടം വരെ അവർ ഉയരുന്നുണ്ട്. അവർ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് പരിശുദ്ധരായി ദേഹബോധത്തിൽ നിന്ന് അവർ പുറത്തേക്ക് കടക്കുന്നു, ആത്മജ്ഞാനത്തിലേക്ക് എത്തുന്നു. അവർ ആത്മജ്ഞാനത്തിലേക്ക് എത്തുക വഴി അവർ എല്ലാ ചരാചരങ്ങളും അതീന്ദ്രിയമായിട്ടുള്ള ആത്മാക്കളാണ് എന്നവർ മനസ്സിലാക്കുന്നു. അങ്ങനെ എല്ലാവരോടും തുല്യ ഭാവനയോടുകൂടി അവർ പെരുമാറുന്നുണ്ട്.
എല്ലാവരുടെയും ക്ഷേമത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഏതൊരു സാധാരണക്കാരനും ബുദ്ധിമുട്ടാണ്. സമ്പൂർണ്ണ സമർപ്പണത്തിന്റെ ആത്യന്തിക സാക്ഷാത്കാരത്തിന് മുൻപ് ധാരാളം തപസ്സുകൾ ഉൾപ്പെടുന്നു. പക്ഷേ ആ നിലയിലേക്ക് എത്തുവാനായിട്ട് വളരെ കഷ്ടമുണ്ട് എന്ന് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. കാരണം നമ്മൾ വ്യക്തിഗതരായിട്ടുള്ള നമ്മൾ ഒരു ശരീരം സ്വീകരിക്കുന്ന ജീവാത്മാക്കളാണ്. ആ ജീവാത്മാക്കൾക്ക് അവ്യക്തമായിട്ടുള്ള അചിന്ത്യമായിട്ടുള്ള ആ ആധ്യാത്മിക തേജസ്സിനെ അംഗീകരിക്കാനായിട്ട് കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ ആ പരിപൂർണ നിലയിലേക്ക് എത്തുവാനായിട്ട് കുറച്ച് പ്രയാസമുണ്ട്. എങ്കിലും അവർ പരിശ്രമിച്ച് എത്തുന്നവർക്ക് തീർച്ചയായിട്ടും ആ പരിപൂർണതയെ പ്രാപിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. എന്നാലും ആ പ്രയോഗം കുറച്ച് ക്ലേശകരമാണ് എന്ന് ഭഗവാൻ തന്നെ പറയുന്നു 5-ാമത്തെ ശ്ലോകത്തിൽ. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം അവ്യക്താ ഹി ഗതിർ ദുഃഖം ദേഹവദ്ഭീരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്തചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. നമ്മൾ ശരീരികളാണ്. ജീവാത്മാവ് അനന്തകാലമായിട്ട് പലതരത്തിലുള്ള പല വൈവിധ്യമാർന്ന ശരീരങ്ങൾ സ്വീകരിച്ച് ജീവിച്ചവരാണ്. ആ ജീവാത്മാക്കൾക്ക് ശരീരമില്ലാത്ത ഒന്നിനെ സങ്കല്പിക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമല്ലേ എന്ന് ഭഗവാൻ ചോദിക്കുന്നു. നമുക്കും നമ്മുടെ മനസ്സിൽ കണ്ണടച്ച് ധ്യാനിക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു രൂപത്തെ നമുക്ക് ധ്യാനിക്കാൻ പറ്റും. നമ്മൾ ദിവസവും കാണുന്ന രൂപങ്ങളെ അല്ലെങ്കിൽ ഭഗവാന്റെ വിഗ്രഹത്തെ നമുക്ക് നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കാനായിട്ട് സാധിക്കും, ശരിയാണ്. പക്ഷെ രൂപമില്ലാത്ത ഒന്നിനെ നമ്മൾ എങ്ങനെ ധ്യാനിക്കും? അവ്യക്തിഗതവാദികൾ പറയുന്നത് ഭഗവാന് രൂപമില്ല, നിരാകാരനാണ് ഭഗവാൻ. അങ്ങനെയുള്ള നിരാകാരമായിട്ടുള്ള ഒന്നിനെ ധ്യാനിച്ച് മനസ്സിൽ പ്രതിഷ്ഠിക്കുക എന്നുള്ളത് വളരെയധികം ക്ലേശകരമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. 2 തരം അതീന്ദ്രിയവാദികളുണ്ട്. ഒരാൾ ഭക്തിയോഗിയാണെങ്കിൽ ഒരാൾ ജ്ഞാനയോഗികളാണ്. ജ്ഞാനയോഗികൾ ജ്ഞാനം സമ്പാദിക്കുന്നു. അതായത് നമ്മൾ ജീവാത്മാക്കൾ അതീന്ദ്രിയരാണ്, ഭൗതികമായിട്ടുള്ളതല്ല, ഈ ശരീരമല്ല നമ്മൾ അതിനകത്തുള്ള ആധ്യാത്മികനായിട്ടുള്ള ജീവാത്മാവാണ് എന്നുള്ള അറിവ് സമ്പാദിക്കുന്നു. എന്നിട്ട് ആ ജീവാത്മാവിനെ പരിശുദ്ധമാക്കാനുള്ള നടപടികളാണ് ചെയ്യുന്നത്. ഇങ്ങനെ ധ്യാനത്തിലൂടെ ഭഗവാന്റെ അവ്യക്തിഗതമായിട്ടുള്ള ആ ധ്യാനത്തിലൂടെ അവർ ആത്മാവിനെ പരിശുദ്ധമാക്കാൻ പരിശ്രമിക്കുകയാണ്. പക്ഷെ അങ്ങനെയുള്ളവർക്ക് ക്ലേശം, അതായത് ബുദ്ധിമുട്ട് കുറച്ച് കൂടുതലാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ അവ്യക്തിഗതവാദികളും വ്യക്തിഗതവാദികളും തമ്മിലുള്ള വ്യത്യാസത്തെ കൊടുത്തിരിക്കുന്നു. അവ്യക്തിഗതവാദികൾ അവ്യക്തഭാവത്തെ, ഭഗവാന്റെ അവ്യക്തഭാവത്തെ ധ്യാനിക്കുന്നു. അത് ശരീരബദ്ധനായിട്ടുള്ള ഒരാൾക്ക് പ്രയാസമാണ് എന്ന് ഭഗവാൻ പറയുന്നു. എന്നാൽ ഭക്തന്മാരാണെങ്കിലോ ഭഗവാന്റെ അർച്ചാവിഗ്രഹത്തെ ധ്യാനിക്കുന്നു. അപ്പോൾ അർച്ചാവിഗ്രഹം നമ്മൾ ഉണ്ടാക്കിയതല്ലേ, ഭഗവാന്റെ രൂപം ഇത് തന്നെയാണോ എന്നെല്ലാം സംശയങ്ങൾ ഒരുപാട് പേർ ചോദിക്കും. കാരണം ഒരു കല്ലിനെയാണ് നിങ്ങൾ ആരാധിക്കുന്നത്, ഒരു കല്ലിനെ, ഒരു മരത്തെ, അല്ലെങ്കിൽ ഒരു പഞ്ചലോക വിഗ്രഹം എന്നെല്ലാം പറയുമ്പോൾ അതൊരു ലോഹമാണ്, അതൊരു കല്ലാണ്, അതിനെയാണ് നിങ്ങൾ ആരാധിക്കുന്നത് എന്നെല്ലാം പറയാം. അപ്പോൾ നമ്മൾ അതിന് ആചാര്യന്മാർ മറുപടി പറയുന്നത്, കാരണം നമ്മൾ ശരീരബോധത്തിലുള്ളപ്പോൾ നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾക്ക് ആധ്യാത്മികനായിട്ടുള്ള അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനെ നമുക്ക് ഗ്രഹിക്കാൻ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നേരിട്ട് കാണുവാനുള്ള ശക്തിയില്ല. അതുകൊണ്ട് കരുണാമയനായിട്ടുള്ള ഭഗവാൻ തന്റെ അതേ രൂപത്തിലുള്ള, കാരണം ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. ആ ഭഗവാൻ ആ ശിലയിലും കുടികൊള്ളുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശില ഒരിക്കലും ഒരു ശിലയായിട്ടല്ല, നമ്മൾ പിന്നീട് അർച്ചാവിഗ്രഹമായിട്ടാണ് നമ്മൾ അതിനെ കാണുന്നത്. ഭഗവാന്റെ പ്രതിനിധിയാണ്, ഭൗതിക പ്രപഞ്ചത്തിലെ പ്രതിനിധിയാണ് അർച്ചാവിഗ്രഹങ്ങൾ. അതുകൊണ്ടാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു സാക്ഷി ഗോപാൽ എന്നുള്ള ആ വിഗ്രഹം എങ്ങനെ വൃന്ദാവനത്തിൽ നിന്ന് നടന്ന് ഒറീസ വരെ എത്തി.
അതൊരു വെറും കല്ലാണെങ്കിൽ അതിന് എങ്ങനെ നടക്കാൻ സാധിക്കുന്നു? തീർച്ചയായിട്ടുമല്ല. ഓരോ അണുവിലും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. അങ്ങനെയുള്ള ആ പരമാത്മാവ് നമ്മുടെ ജീവാത്മാക്കൾക്ക് നേരിട്ട് ആരാധിക്കാൻ വേണ്ടിയിട്ട് ഭൗതികമായി ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ എങ്ങനെ ആധ്യാത്മികനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നു? നമുക്കതിന് സാധ്യമല്ല. അതുകൊണ്ട് ഭഗവാൻ ഭൗതികമായിട്ടുള്ള ഭഗവാന്റെ പ്രാതിനിധ്യത്തെ, അർച്ചാവിഗ്രഹം എന്നുള്ള പ്രാതിനിധ്യത്തെ നമുക്ക് തന്നിരിക്കുന്നു, നമുക്ക് ആരാധിക്കാനായിട്ട്. കാരണം ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ ഭൗതികമായിട്ടുള്ള വസ്തുക്കളിലൂടെ നമ്മുടെ മുന്നിൽ പ്രകടമാകുകയാണ് ചെയ്യുന്നത്. കൂടാതെ നമ്മൾ ഒരു അമ്പലത്തിൽ ആ വിഗ്രഹ പ്രതിഷ്ഠ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഭഗവാനെ പ്രാണപ്രതിഷ്ഠയെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അർച്ചാവിഗ്രഹം നമ്മുടെ മുന്നിൽ നമുക്ക് നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണുവാൻ സാധിക്കുന്ന ഭഗവാന്റെ പ്രതിരൂപം തന്നെയാണ്. അപ്പോൾ അവ്യക്തിഗതവാദികൾ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്ത ഭഗവാനെ അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു. എന്നാൽ വ്യക്തിഗതവാദികൾ ഇന്ദ്രിയങ്ങൾക്ക് വിഗ്രഹത്തെയും മന്ത്രത്തിന്റെ ശബ്ദത്തെയും എല്ലാം ഗ്രഹിക്കാൻ കഴിയും. അങ്ങനെ ഇന്ദ്രിയങ്ങളെ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനുമായിട്ട് ഇടപഴകിക്കുന്നു. എന്നാൽ അവ്യക്തിഗതവാദികൾ അങ്ങനെയല്ല. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ മാത്രമേ ഇന്ദ്രിയങ്ങളെ പരിശുദ്ധമാക്കാൻ സാധിക്കുള്ളൂ എന്നുള്ള തെറ്റിദ്ധാരണയാണ് അവർക്കുള്ളത്. അവ്യക്തമായ പരമതത്വത്തിന്റെ പ്രാതിനിധ്യത്തെ ഉപനിഷത്തുകൾ മുതലായ വൈദിക സാഹിത്യങ്ങളിൽ നിന്ന് പഠിച്ചറിയണം. സംസ്കൃതം പഠിക്കണം, അതീന്ദ്രിയങ്ങളായ ഭാവങ്ങളെ ഗ്രഹിക്കണം. അവ്യക്തിഗതവാദികൾക്ക് ഇതെല്ലാം പ്രയാസമാണ്. എങ്ങനെയാണ് ഒരാൾ ആ അവ്യക്തിഗത നിരാകാരമായിട്ടുള്ള ഭഗവാനെ ധ്യാനിക്കുന്നത്? ഭഗവാന്റെ ആ അതീന്ദ്രിയമായിട്ടുള്ള ഭാവത്തെ അറിയാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് വായിച്ച് മനസ്സിലാക്കണം. അങ്ങനെ ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിച്ച് പഠിക്കണം. പക്ഷേ വ്യക്തിഗതവാദികൾ, ഭക്തന്മാർ എന്ത് ചെയ്യുന്നു? ഭഗവാനെ ഭക്തിയുത സേവനം കൊണ്ട് മനസ്സിലാക്കുന്നു. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നു. വിശ്വാസനായ ഒരു ആധ്യാത്മിക ആചാര്യന്റെ ഉപദേശങ്ങൾ അനുസരിക്കുകയും കൃഷ്ണന്റെ വിഗ്രഹത്തിന് മുന്നിൽ പതിവായി പൂജാ പ്രണാമങ്ങൾ നടത്തുകയും ഭഗവാനെ നിവേദിച്ച ഉച്ഛിഷ്ടം ഭക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെ സ്വയം പരിശുദ്ധരാകാൻ അവർക്ക് സാധിക്കുന്നു. പരിശുദ്ധനായിട്ടുള്ള ഭഗവാന്റെ സേവകൾ ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം സ്വയമേവ പരിശുദ്ധമാകുന്നു. വ്യക്തിശൂന്യവാദത്തെ ഏറെക്കാലം മാനിച്ചു പോന്ന അയാൾക്ക് ഭക്തിയിലേക്ക് വരാൻ പ്രയാസം നേടും. എന്നാൽ ഭക്തന്മാർ തികച്ചും സ്വാഭാവികമായിട്ട് ഭഗവാന്റെ സേവകൾ ചെയ്യുന്നു. അതുകൊണ്ട് അവ്യക്തിഗതവാദികൾക്ക് ഈ പ്രയാസമേറിയതാണ് അവരുടെ പ്രക്രിയകളെല്ലാം. കൃഷ്ണനുമായുള്ള ബന്ധം വഴി നമ്മുടെ ദുരിതങ്ങളെല്ലാം തന്നെ ലഘൂകരിക്കപ്പെടുന്നു. അവ്യക്തിഗതവാദികൾക്ക് അവരുടെ സ്വന്തം പരിശ്രമത്തെ ആശ്രയിച്ചാണ് അവരുടെ പുരോഗതി ഉള്ളത്. എന്നാൽ ഭക്തരെ ഭഗവാൻ തന്നെ സ്വയം മായയിൽ നിന്ന് മോചിപ്പിക്കുന്നു. കാരണം കൃഷ്ണൻ തന്നെ ഈ പ്രക്രിയ ശുപാർശ ചെയ്യുന്നു. പിതൃവാത്സല്യത്താൽ, അഹൈതുകമായ കാരുണ്യത്താൽ ഭഗവാൻ തന്നെ സ്വയം നമ്മളെ ഭഗവാന്റെ മായയിൽ നിന്ന് മോചിപ്പിക്കുന്നു. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ദേവി ഹേഷ ഗുണമയി മമമായ ദുരത്യയ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിത്. എന്നെ ശരണം പ്രാപിച്ചാൽ എന്റെ ദൈവികമായ മായയിൽ നിന്ന് മോചനം ലഭിക്കാം എന്ന് ഭഗവാൻ തന്നെ സ്വയം പറഞ്ഞിരിക്കുന്നു. ഭഗവാൻ അത് നമുക്ക് ചെയ്തു തരും. ഈ അധ്യായത്തിൽ ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നവരെ ഭഗവാൻ തന്നെ സ്വയം ഈ ഭൗതികമായ സാഗരത്തിൽ നിന്ന് മുക്തി കൊടുക്കുന്നു. എന്നാൽ അവ്യക്തിഗതവാദികളോ, അവർ ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നില്ല. അതുകൊണ്ട് അവരുടെ പുരോഗമനം അവരുടെ സ്വന്തം പ്രയത്നത്തെ ആശ്രയിച്ചിരിക്കും. ഇനി ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നത് ഭഗവാനും ബ്രഹ്മനും തമ്മിലുള്ള താരതമ്യമാണ്. ബ്രഹ്മനും ഭഗവാന്റെ അടിസ്ഥാനമാണ്, ഭഗവാൻ തന്നെയാണ് അതിന്റെ അടിസ്ഥാനമെങ്കിലും ബ്രഹ്മ സാക്ഷാത്കാരവും ഭഗവത് സാക്ഷാത്കാരവും വ്യത്യാസമുണ്ട്. ബ്രഹ്മൻ നിർഗുണനാണ്, ഭൗതിക ഗുണങ്ങളൊന്നും ഇല്ലാത്തതാണ്. എന്നാൽ ഭഗവാൻ സഗുണനാണ്. ഭഗവാനിൽ എല്ലാ തരത്തിലുള്ള ആധ്യാത്മിക ഗുണങ്ങളും ഭഗവാനിൽ അടങ്ങിയിരിക്കുന്നു. ബ്രഹ്മൻ അചിന്യമാണ്, ഭഗവാന് അചിന്യമായ ശക്തിയുണ്ട്. ബ്രഹ്മൻ സർവവ്യാപ്തമാണ്, ഭഗവാനാണെങ്കിലോ തന്റെ ശക്തിയാലും പരമാത്മാവായും ഭഗവാൻ സർവവ്യാപ്തമാണ്. ബ്രഹ്മൻ മാറ്റമില്ലാത്തതും ഉറച്ചതും സ്ഥിരവുമാണ്, ഭഗവാനും അങ്ങനെ തന്നെ. ബ്രഹ്മന്റെ പ്രവർത്തനത്തിന്റെ അഭാവം മൂലം ഒരു ഐശ്വര്യവും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം ബ്രഹ്മൻ
പ്രവർത്തിക്കുന്നില്ല. നമ്മളെ അനുഗ്രഹിക്കുകയോ നമുക്ക് കരുണ തരികയോ അല്ലെങ്കിൽ നമ്മൾ നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുകയോ ഒന്നും തന്നെ ബ്രഹ്മൻ ചെയ്യുന്നില്ല. അവിടെ ധ്യാനം മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ നിരാകാര രൂപത്തെ മനസ്സിൽ ധ്യാനിക്കുക, അത്ര മാത്രമേ ഉള്ളൂ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ. എന്നാൽ ഭഗവാനെ നമ്മൾ വ്യക്തിഗതനായിട്ട് ആരാധിക്കുന്നു, ഭഗവാനെ ഇഷ്ടപ്പെട്ട ഭോജ്യങ്ങളെല്ലാം നിവേദിക്കുന്നു, ഭഗവാനെ ഇഷ്ടപ്പെട്ട ഐശ്വര്യത്തോടു കൂടിയുള്ള വസ്ത്രങ്ങളെ നമ്മൾ ഭഗവാനെ അലങ്കരിക്കുന്നു, വസ്ത്രങ്ങളും കിരീടങ്ങളും ആഭരണങ്ങളും എല്ലാം കൊടുത്ത് ഭഗവാനെ അലങ്കരിക്കുന്നു. ഭഗവാന്റെ അങ്ങനെയുള്ള വിശിഷ്ടമായിട്ടുള്ള രൂപത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അവസാനം നിരപേക്ഷത്തിന്റെ സാക്ഷാത്കാരം അവർക്ക് സാധ്യമായില്ല എന്നും വരാം. അതായത് അവ്യക്തിഗതവാദികൾക്ക് ഇത്രമാത്രം കഷ്ടപ്പെട്ടാലും ചിലപ്പോൾ ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ചില്ല എന്നും വരാം. കാരണം ഇന്ദ്രിയങ്ങൾ വളരെയധികം ഉറപ്പുള്ളവയാണ്, അവയെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് വളരെ കഠിനമാണ്. എന്നാൽ ഭഗവാന്റെ സേവകൾ ചെയ്യുന്നവർക്ക് ഒന്നും തന്നെ നഷ്ടപ്പെടുന്നില്ല. ഭഗവാൻ ഒരുമിച്ചുണ്ട്. ഭഗവാൻ വിചാരിച്ചാൽ ഭഗവാന്റെ കരുണ മൂലം നമുക്ക് ഒന്നുകിൽ ഭഗവാനെ പ്രാപിക്കാം, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ ഇതിന്റെ ബാക്കി നമുക്ക് കൊണ്ടുപോകുകയും ചെയ്യാം. അതിനാൽ ഒന്നും തന്നെ നമുക്ക് നഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് വിജയം ഉറപ്പാണ്. ബ്രഹ്മസാക്ഷാത്കാരത്തിൽ തന്റെ മൗലിക പ്രകൃതിയിലെ സത്യചിത്ത് ഭാവങ്ങളെ സാക്ഷാത്കരിക്കാം. അതായത് ഭഗവാൻ എങ്ങനെയാണോ സച്ചിദാനന്ദ വിഗ്രഹമായിട്ടുള്ളത്, അതുപോലെ തന്നെ ജീവാത്മാവും സത്ത് എന്ന് പറഞ്ഞാൽ ആധ്യാത്മികനാണ്, ചിത്ത് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനത്തെ കൈക്കൊള്ളുന്നവനാണ്, ആനന്ദം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള ആനന്ദം, സത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതൻ. അപ്പോൾ ശാശ്വതമായിട്ടുള്ള പൂർണ്ണ ജ്ഞാനത്തെ കൈക്കൊള്ളുന്ന ആനന്ദമയനായിട്ടുള്ള രൂപമാണ് ജീവാത്മാവിനും ഭഗവാനുമുള്ളത്. അപ്പോൾ ഈ ബ്രഹ്മസാക്ഷാത്കാരത്തിലൂടെ ഒരു അവ്യക്തിഗതവാദിക്ക് തന്റെ സത്ത് ചിത്ത് ഭാവത്തെ മാത്രമേ സാക്ഷാത്കരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. ആനന്ദമയമായിട്ടുള്ള അവസ്ഥയിലേക്ക് കടക്കുവാൻ സാധ്യമല്ല. അത് ഭഗവാന്റെ സാക്ഷാത്കാരത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. സത്യചിത്ത് ആനന്ദ ഭാവങ്ങളെ സാക്ഷാത്കരിക്കണമെങ്കിൽ ഭഗവത് സാക്ഷാത്കാരം വേണം. ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് ഭഗവാന്റെ സേവകൾ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ ബ്രഹ്മസാക്ഷാത്കാരവും പരമാത്മ സാക്ഷാത്കാരവും രണ്ടും ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ പറഞ്ഞതുപോലെ ഭക്തിയുത സേവനമാണ് ശ്രേഷ്ഠം എന്ന് ഈ താരതമ്യ പഠനത്തിലൂടെയും നമുക്ക് സാധിക്കുന്നു. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുകയാണ്, അങ്ങനെയുള്ള ഭക്തന്മാരെ, ഭഗവാനെ മനസ്സിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ച് ഭഗവാനെ ആരാധിക്കുന്ന ആ ഭക്തന്മാരെ ഭഗവാൻ തന്നെ സ്വയം ഉദ്ധരിക്കുന്നതെങ്ങനെ എന്ന് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയും. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാഹ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമീന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. പാർത്ഥ എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് സദാസമയവും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് മനസ്സിൽ ഭഗവാനെ ധ്യാനിക്കുക, ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്യുക. അങ്ങനെ മനസ്സ് ഭഗവാനിൽ മാത്രം അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ, അതായത് വേറെ ഭൗതികമായിട്ടുള്ള ഒന്നിലും ആഗ്രഹമില്ലാതെ അന്യ അഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദി അനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ എന്ന് പറഞ്ഞിരിക്കുന്നു രൂപഗോസ്വാമി. അതുകൂടാതെ സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേശ സേവനം ഭക്തിരുച്യതേ. അങ്ങനെ ഭക്തിയുത സേവനം നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട്, എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ടും ഭഗവാനെ പല വിധത്തിൽ നമ്മൾ സേവകൾ ചെയ്തുകൊണ്ട് മനസ്സിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള ആ ഭക്തനെ മൃത്യു സംസാര സാഗരാത്, മൃത്യു സംസാര സാഗരമാണ് ഈ ഭൗതിക പ്രപഞ്ചം. ജനന മരണങ്ങൾ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു
എന്താണ് പറയുന്നത്, ഭൗതിക പ്രപഞ്ചം, മൃത്യു, ലോകം എന്നാണ് പറയുന്നത്. അതിനെ സാഗരം എന്ന് വിളിക്കുന്നു, സംസാര സാഗരം. സംസാരം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ, നമ്മുടെ ലൗകികമായിട്ടുള്ള തൃഷ്ണ മൂലം അതിൽ തന്നെ മുഴുകിയിരിക്കുന്ന നമ്മൾ ജനനങ്ങളും മരണങ്ങളും വന്നു പോയിക്കൊണ്ടേയിരിക്കുന്നത് അറിയുന്നില്ല. അങ്ങനെയുള്ള ആ ബന്ധപ്പാടിൽ നിന്ന് ഭഗവാൻ തന്നെ നമ്മളെ സ്വയം രക്ഷിക്കുന്നു. ഇവിടെ കാണാം, ഭഗവാൻ സ്വയം ഒരു ഗരുഡന്റെ മുകളിൽ വന്നിട്ട് ആ സംസാര സാഗരത്തിൽ മുഴുകിയിരിക്കുന്ന ഭക്തനെ, അദ്ദേഹം മുഴുകിയിരിക്കുകയല്ല, അതിൽ പെട്ടുപോയിട്ടുള്ള ഭക്തനെ, ഒരു സമുദ്രത്തിൽ ഒരാൾ പെട്ടുപോയി കഴിഞ്ഞാൽ ആ തിരമാലകളുടെ ഇടയിൽ നിന്ന് സ്വയം നീന്തി രക്ഷപ്പെടുക എന്നുള്ളത് വളരെ പ്രയത്നകരമാണ്. ഒരാൾക്ക് സ്വയം സാധിക്കുകയില്ല. തന്റെ സ്വന്തം ശക്തി കൊണ്ട് ആർക്കും തന്നെ സമുദ്രത്തിന്റെ തിരമാലകളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. പക്ഷേ അതിൽ പെടാത്ത ഒരാൾ, പുറമേ നിന്ന് വന്ന ഒരാൾ ഒരു കപ്പലിലോ ബോട്ടിലോ എയ്റോപ്ലെയിനിലോ വന്നിട്ട് നമ്മളെ വലിച്ചു പൊക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാന്റെ നിയുക്തരായിട്ടുള്ള ആചാര്യന്മാർക്ക് മാത്രമേ ഇങ്ങനെ മൃത്യു സംസാര സാഗരത്തിൽ മുഴുകിയിരിക്കുന്ന നമ്മളെ പോലെയുള്ള ബദ്ധരായിട്ടുള്ള ജീവാത്മാക്കളെ രക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ സ്വന്തം പ്രയത്നം പോരാ, ഭഗവാന്റെ കരുണ വേണം. ആചാര്യന്മാരുടെ നിർദ്ദേശം നമ്മൾ അതേപടി അനുസരിക്കണം. അങ്ങനെ നമ്മൾ ഭക്തന്മാരായി കഴിഞ്ഞാൽ ഭഗവാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കരുണയാൽ നമ്മളെ രക്ഷപ്പെടുത്തുന്നു. അപ്പോൾ ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ പ്രഭുപാദരുടെ വ്യാഖ്യാനം കൂടെ വായിച്ചിട്ട് നമുക്ക് പോകാം. ഇതിൽ പ്രഭുപാദർ നല്ല വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. ഭഗവത് കൃപയാൽ താമസം വിന ഭൗതിക അസ്തിത്വത്തിൽ നിന്ന് മോചിതരാകുമെന്നതിനാൽ ഭക്തന്മാർ വളരെ ഭാഗ്യശാലികളാണ് എന്ന് ഇവിടെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ശുദ്ധമായ ഭക്തിയുടെ സേവനം നടത്തുന്ന ഒരാൾക്ക് ഈശ്വരന്റെ മഹിമ അതിശയവും വ്യക്തിഗത ആത്മാവിന്റെ ആശ്രിതത്വവും മനസ്സിലാകും. അതായത് നമ്മൾ എല്ലായ്പ്പോഴും ഭഗവാന്റെ ആശ്രയത്തിലുള്ളവരാണ് എന്ന് ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു. ഭഗവാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ കേൾക്കുമ്പോൾ നമ്മൾ ജീവാത്മാക്കൾ 100% നിസ്സഹായരാണ്. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാന്റെ കരുണയില്ലാതെ നമുക്ക് ഒന്നും തന്നെ ഇവിടെ ചെയ്യാൻ സാധ്യമല്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അങ്ങനെ ഭഗവാന്റെ ഭഗവാന്റെ മഹിമ അതിശയവും എന്നാണ് ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നത്. കൂടാതെ നമ്മൾ ജീവാത്മാക്കളുടെ ആശ്രയത്വവും, നമ്മൾ എന്നെന്നും ഭഗവാന്റെ ആശ്രിതരാണ്, ഭഗവാനാണ് നമ്മുടെ യജമാനൻ. അങ്ങനെയുള്ള വിധേയത്വത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാകുന്നു. അല്ലാതെ ഒരിക്കലും നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിന്റെ അധിപന്മാരാണ് എന്നുള്ള അഹങ്കാരത്തോടു കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ വാസ്തവത്തിൽ നമ്മൾ പൂർണ്ണമായിട്ടും നിസ്സഹായരാണ്. ഭഗവാന്റെ ആശ്രിതത്വത്തിൽ വന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു രക്ഷയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാകുന്നു. ഭഗവത് സേവനമാണ് അയാളുടെ കർത്തവ്യം. അത് നിർവഹിക്കാത്ത പക്ഷം മായയുടെ സേവനത്തിലായിരിക്കും ഏർപ്പെടേണ്ടി വരിക. അങ്ങനെ ഉള്ള അറിവ് നമുക്ക് വരുന്നു. കൃഷ്ണനെ പ്രാപിക്കേണ്ടവൻ കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കണം. കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിക്കണം. ഏത് രീതിയിലുള്ള പ്രവർത്തനമായാലും പ്രശ്നമില്ല, അത് കൃഷ്ണന് വേണ്ടിയായിരിക്കണം. ഭക്തിയുടെ സേവനത്തിന്റെ മാനദണ്ഡം അതാണ്. പരമദിവ്യോത്മ പുരുഷനെ പ്രസാദിപ്പിക്കുക എന്നതല്ലാതെ മറ്റൊരു നേട്ടവും ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. കൃഷ്ണനെ പ്രീതിപ്പെടുത്തലാണ് അയാളുടെ ജീവിത ഉദ്ദേശം. അങ്ങനെ ഭഗവാന്റെ സേവകൾ ചെയ്യുകയും അതുകൂടാതെ അതോടൊപ്പം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ ഭക്തന് ഭഗവാനിലേക്ക് ആകർഷിക്കും എന്നാണ് പറയുന്നത്. ഇങ്ങനെ സാധനയിൽ ഏർപ്പെട്ടിരിക്കുന്ന ശുദ്ധഭക്തനെ അതിവേഗത്തിൽ സംസാര സാഗരത്തിൽ നിന്ന് മുക്തനാക്കാം എന്ന് ഇവിടെ പരമപുരുഷൻ സ്വയം വാഗ്ദാനം ചെയ്യുന്നു. അപ്പോൾ ഭഗവാൻ ഉറപ്പ് പറയുന്നുണ്ട്, നമ്മൾ സിൻസിയറായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഭഗവാൻ കൈപിടിച്ച് കരകയറ്റും എന്നാണ് ഭഗവാൻ ഉറപ്പ് തരുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ സ്വയം നമ്മുടെ അടുക്കലേക്ക് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ശിശു പൂർണ്ണമായും അച്ഛനമ്മമാരുടെ ചുമതലയിലാണ്. അതുകൊണ്ട് അതിന്റെ സ്ഥിതി സുരക്ഷിതവുമാണ്. അതുപോലെ ഒരു ഭക്തന്
ആ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് അധികം കഷ്ടപ്പെടേണ്ടതായിട്ടില്ല. കാരണം ഭഗവാൻ സ്വയം നമ്മളെ ഉദ്ധരിക്കാൻ വരുന്നു. നമ്മൾ പൂർണ്ണമായിട്ടും, ഭക്തന്മാർ പൂർണ്ണമായിട്ടും ഭഗവാന്റെ ആശ്രയത്തിലായിരിക്കും, സുരക്ഷിതത്വത്തിലായിരിക്കും. അതുകൊണ്ട് ഒരു ശിശു എങ്ങനെ അച്ഛനമ്മമാരുടെ കൈകളിൽ സുരക്ഷിതരാണോ, അതുപോലെ ഭക്തന്മാരും ഭഗവാന്റെ കൈകളിൽ സംരക്ഷണത്തിൽ സുരക്ഷിതരായിരിക്കുന്നു. ഭഗവാൻ സ്വയം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുന്നു. ഭൗതികതയുടെ ആ കെട്ടുപാടുകളിൽ നിന്ന്, ക്ലേശത്തിൽ നിന്ന് ഭഗവാൻ സ്വയം നമ്മളെ രക്ഷപ്പെടുത്തുന്നു. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ദീക്ഷ എല്ലാം എടുക്കുന്നത്. കാരണം ഗുരു എന്ന് പറയുമ്പോൾ വളരെയധികം പവർഫുൾ ആയിരിക്കും ഗുരു. അപ്പോൾ നമ്മൾ പ്രഭുപാദരുടെ ആശ്രയത്തിലേക്ക് വരുന്നതോടുകൂടി നമ്മുടെ മുൻജന്മ കർമ്മഫലങ്ങളെ എല്ലാം തന്നെ നമ്മുടെ ആ ആശ്രയത്വം ഇല്ലാതാക്കുന്നു. ഗുരു അതെല്ലാം ഏറ്റെടുക്കുന്നു എന്നാണ് പറയുന്നത്. അതുകൂടാതെ സംബന്ധ, അഭിധേയ, പ്രയോജന, അത് നമ്മുടെ ഈ പരമ്പരയിലൂടെ, ഗുരു പരമ്പരയിലൂടെ മാത്രമേ നമുക്കത് സാധ്യമാകുന്നുള്ളൂ. സംബന്ധ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്തിയിലേക്ക് വരുമ്പോൾ ആ ഭഗവാനും നമ്മൾ ജീവാത്മാക്കളും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ ഭഗവത്ഗീത പഠിക്കുന്നതിലൂടെ നമ്മൾക്കത് മനസ്സിലാക്കുന്നു. നമ്മൾ ഭഗവത് അംശമായിട്ടുള്ള ജീവാത്മാക്കളാണ്. അതുവരെ നമ്മൾ ദേഹബോധത്തിലാണ്, നമ്മൾ ഈ ശരീരമാണ് എന്നുള്ള അറിവിലാണ് ഉണ്ടായത്. അപ്പോൾ ആദ്യത്തെ പടി, ഭക്തിയുടെ ആദ്യത്തെ പടി ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കുക, അതായത് സംബന്ധം. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് ആ ഭഗവാനുമായിട്ട് നമ്മൾ ചേരാനുള്ള, ബന്ധപ്പെടാനുള്ള പ്രക്രിയകളാണ് അഭിധേയം. ഒരു ഉത്തമനായിട്ടുള്ള ആചാര്യനെ കണ്ടുപിടിക്കുകയും അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിലൂടെ നമ്മൾ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യുക, അതാണ് അഭിധേയം. അങ്ങനെയുള്ള പ്രക്രിയകളിലൂടെ പിന്നീട് നമ്മൾ പ്രയോജനം, അതിന്റെ പ്രയോജനം എന്താണ്? നമുക്കതിന്റെ റിസൾട്ട് കിട്ടുന്നു. അതായത് ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുവാൻ നമുക്ക് സാധിക്കുന്നു. അപ്പോൾ അതിനുള്ള ആരാണ് അങ്ങനെ നമ്മളെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുന്നത്? ഈ ഗുരുവാണ് നമ്മളെ ബന്ധപ്പെടുന്നത്. ആ ഭഗവാൻ, ആധ്യാത്മികനായിട്ടുള്ള ഭഗവാനും ഭൗതിക തലത്തിൽ കഷ്ടപ്പെടുന്ന നമ്മളും തമ്മിൽ, നമ്മളെ രണ്ടുപേരെയും തമ്മിൽ യോജിപ്പിക്കുന്ന ആ ഒരു കണ്ണിയാണ് ഗുരു. അതുകൊണ്ട് ആ സംബന്ധ, അഭിധേയ, പ്രയോജനത്തിലേക്ക് നമ്മളെ എത്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഗുരുവിനെ മിഡിൽ മാൻ ആയിട്ട് നമ്മൾ സ്വീകരിക്കുകയാണ്, അങ്ങനെയുള്ള ഒരു ആചാര്യനെ. അപ്പോൾ പ്രഭുപാദർ ഇപ്പോൾ നമുക്ക് നേരിട്ട് ഇപ്പോൾ ദീക്ഷ തരാനായിട്ട് പ്രഭുപാദർ ഇല്ലാത്തത് കൊണ്ട് പ്രഭുപാദരുടെ ഒരു പ്രതിനിധിയായിട്ട് നമ്മൾ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുന്നു. അങ്ങനെ പ്രഭുപാദരുമായിട്ട് നമ്മൾ കണക്ട് ആകുന്നു. അങ്ങനെ പ്രഭുപാദർ നമ്മളെ നേരിട്ട് ഭഗവാനിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രക്രിയകളാണ്. ആദ്യം നമ്മൾ ഹരികൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ ആരംഭിക്കണം. പിന്നീട് ക്രമേണ ഈ പ്രോസസ്സിലേക്ക്, ഭക്തിയുടെ പ്രോസസ്സിലേക്ക് നമ്മൾ കടക്കുക. ഹരേ കൃഷ്ണ. അപ്പോൾ ഇനി 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ പടിപടിയായിട്ടുള്ള ഭക്തിയുടെ പുരോഗമന ഘട്ടങ്ങളെ, അതും താഴേക്കുള്ള ഏറ്റവും ഉയർന്നത് മുതൽ താഴെ വരെയുള്ളതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഏറ്റവും ഉയർന്നത് ആദ്യം പറയുന്നു. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള, ശുദ്ധമായിട്ടുള്ള ഭക്തി എന്താണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാരെ കുറിച്ച്, പ്രഭുപാദരെ പോലുള്ള ശുദ്ധ ഭക്തന്മാർ അവരെങ്ങനെയാണ്, അതാണ് അവരുടെ ഭക്തി എങ്ങനെയാണ് എന്ന് പറഞ്ഞു തരുന്നു. പക്ഷേ നമ്മൾ ശരീരബോധത്തിലുള്ളവർക്ക് അതെല്ലാം കഷ്ടമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അതിലും കുറവായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന മറ്റു വിധത്തിലുള്ള ഭക്തികളെ കുറിച്ചും പറഞ്ഞു തരികയാണ്. അങ്ങനെ എത്രമാത്രം കരുണാമയനാണ് ഭഗവാൻ എന്ന് നോക്കൂ. കാരണം അദ്ദേഹം നമുക്ക് പടിപടിയായിട്ട് ഭഗവാനിലേക്ക് നമ്മളെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഓരോ ഘട്ടങ്ങളെ കുറിച്ച് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. 8ാമത്തെ ശ്ലോകത്തിൽ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിച്ച് ഭഗവാനിൽ വാഴുക. സദാസമയവും ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കുക. പിന്നീട് ബുദ്ധിയും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി മാത്രം ബുദ്ധിയെ ഉപയോഗിക്കുക. ശരീരബോധത്തിലുള്ള നമ്മൾക്ക് അതെല്ലാം വളരെ കഷ്ടമാണ്. അതെല്ലാം ആ ശുദ്ധഭക്തന്മാർക്ക്, അതായത് പ്രഭുപാദരെ പോലുള്ള ശുദ്ധ ഭക്തന്മാർ, എത്രമാത്രം ആചാര്യന്മാർ, നമ്മുടെ നാരദരെ പോലുള്ള ഭക്തന്മാർ ചെയ്യുന്നതാണ് അങ്ങനെ. എന്നാൽ 9ാമത്തെ ശ്ലോകത്തിൽ അത് നമുക്ക് കഷ്ടമാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ പറയുന്നു, കൃഷ്ണനെ ഓർക്കാനും നേടാനുമുള്ള ഒരാളുടെ
ആഗ്രഹവും കഴിവും വർദ്ധിപ്പിക്കുന്നതിന് ഭക്തിയോഗയുടെ നിബന്ധനകൾ അനുഷ്ഠിക്കുക. നമ്മൾ ഓരോ ദിവസവും ഓരോ നിബന്ധനകളിലൂടെ ജീവിക്കുക. കാരണം നമ്മുടെ മുന്നിൽ ഭഗവാനെ പ്രാപിക്കുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യമാണ്. അതിനു വേണ്ടിയിട്ട് ആചാര്യന്മാർ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ തന്നിട്ടുണ്ടോ, ദിവസവും രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുക, ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, അമ്പലത്തിലെ മംഗളാരതി ദർശിക്കുക, ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കുക, ഭഗവത്ഗീത മുതലായവ കേൾക്കുക, സ്വയം അഭ്യാസം ചെയ്യുക, സ്വയം സ്വാധ്യായം ചെയ്യുക, സ്വയം വായിച്ച് മനസ്സിലാക്കുക, ഭഗവാനെ നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുക, ഭഗവാന്റെ പല വിധത്തിലുള്ള സേവനങ്ങൾ ചെയ്യുക എന്നിവയെല്ലാം ഭക്തിയോഗയുടെ നിബന്ധനകളാണ്. അതെല്ലാം അനുഷ്ഠിച്ച് നമ്മൾ പരിശുദ്ധരാകാനായിട്ട് പരിശ്രമിക്കുക. അതും നമുക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിലോ, ചിലർ പറയും എനിക്ക് സമയമില്ല, രാവിലെ എണീറ്റ വഴി എനിക്ക് പല വിധത്തിലുള്ള ജോലികളുണ്ട്, അതുകൊണ്ട് എനിക്ക് അതൊന്നും ചെയ്യാനുള്ള സമയമില്ല. ശരി, അങ്ങനെയാണെങ്കിൽ ഭഗവാൻ അടുത്ത വഴി പറഞ്ഞു തരുന്നു. ഭഗവാന്റെ കർമ്മങ്ങൾ ചെയ്യുക, തന്റെ കർമ്മം ഭഗവാന് സമർപ്പിക്കുക. അതായത് ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുക. ഭഗവാന്റെ ഭക്തന്മാർ അനേകം സേവകൾ ചെയ്യുന്നുണ്ട്. അവരെ സഹായിക്കാൻ സാധിച്ചാൽ അതും ഉത്തമമായി. അതും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിലോ തന്റെ കർമ്മഫലം ഭഗവാൻ അർപ്പിക്കൂ. നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, ശരി, നിങ്ങൾ പ്രവർത്തിക്കുന്നില്ലേ, പ്രവർത്തിച്ചിട്ട് കർമ്മം ലഭിക്കുന്നുണ്ട്. ആ കർമ്മഫലം എന്ത് ചെയ്യണം? നിഷ്കാമനായിട്ട് ഒന്നുകിൽ ഭഗവാൻ അർപ്പിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സേവനത്തിനായിക്കൊണ്ട് വിനിയോഗിക്കുക. അതുവഴി എന്ത് സംഭവിക്കുന്നു? ആ കർമ്മഫലം നിങ്ങളിൽ നിന്ന് പോയി കിട്ടും. അങ്ങനെ ത്യാഗം ശ്രേഷ്ഠമാണ് എന്ന് ഭഗവാൻ പറയുകയാണ്. പരിത്യാഗം എന്നുള്ളത്, അതായത് നമ്മൾ കർമ്മം ചെയ്ത് ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ സ്വയം അനുഭവിക്കുമ്പോഴാണ് കർമ്മഫലം നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കുന്നത്. അതുകൊണ്ട് കർമ്മഫലങ്ങൾ ഒന്നുകിൽ ഭഗവാൻ അർപ്പിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നിഷ്കാമമായിട്ട് അതിന്റെ ഫലം ആഗ്രഹിക്കാതെ ഏതെങ്കിലും ഒരു ചാരിറ്റി ദാനധർമ്മത്തിനായിട്ട് ഉപയോഗിക്കുക. അതുവഴി ആ കർമ്മഫലം നിങ്ങളിൽ നിന്ന് ദൂരെ പോകുന്നു. അതുവഴി നമുക്ക് എപ്പോഴെങ്കിലും ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയരുവാൻ സാധിക്കും. അതും സാധ്യമല്ലെങ്കിലോ ജ്ഞാനാർജനവും ധ്യാനവും, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക, മനസ്സിൽ ഭഗവാനെ ധ്യാനിച്ച് പരിപൂർണരാകാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള വഴികളാണ് ഭഗവാൻ ഇനി പറഞ്ഞു തരുന്നത്. അപ്പോൾ ആദ്യത്തേത് അനന്യഭക്തിയാണ്. മയ്യേവ മനഃധസ്വ മയി ബുദ്ധിം നിവേശയ നിവശിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയഃ. പരമ ദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അനന്യഭക്തി. അതുവഴി ഭഗവാനെ സുലഭമായിട്ട് പ്രാപിക്കാൻ സാധിക്കുമെന്ന് 8ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഭക്തിയാത്തു അനന്യയാ ശക്യ എന്ന് 11ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനന്യമായ ഭക്തിയിലൂടെ ഭഗവാനെ സുലഭമായിട്ട് എളുപ്പമായിട്ട് പ്രാപിക്കാൻ സാധിക്കും. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണനെ കുറിച്ച് മാത്രം ചിന്തിച്ച് ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുക. അതാണ് ഏറ്റവും ഉയർന്ന ഭക്തി, ശുദ്ധഭക്തി. ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. ഫലം അപ്രകാരം നീ എല്ലായ്പ്പോഴും ഭഗവാനിൽ തന്നെ വാഴും. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താണ് പ്രഭുപാദ പറയുന്നത്? ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. അപ്പോൾ നമ്മൾ ഭഗവാനെ ഓരോ തവണയും ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ ഭഗവാനെ വിളിക്കുമ്പോൾ ഭഗവാൻ അവിടെ പ്രത്യക്ഷനായിട്ടുണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഭഗവാൻ ഗോചരമല്ല എന്ന് മാത്രം. പക്ഷേ നമ്മൾ പരിശുദ്ധരാകുവാൻ അത് വളരെയധികം സഹായിക്കുന്നു നമ്മളെ. അങ്ങനെ ഭഗവാന്റെ ഭക്തിയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. അത് സാധ്യമല്ല എന്നുണ്ടെങ്കിൽ അധചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. അതാണ് സാധനാഭക്തി. സാധനകൾ ചെയ്യുക. നമ്മളോട് പ്രഭുപാദ പറഞ്ഞിട്ടുള്ളത് പോലെ ദിവസവും രാവിലെ മുതൽക്ക് രാത്രി വരെ ഓരോരോ ഭഗവാന് വേണ്ടിയിട്ടുള്ള സേവകൾ ചെയ്തിട്ട്, സാധന ചെയ്തിട്ട്, അതായത് ശ്രവണം, കീർത്തനം, സ്മരണം മുതലായിട്ടുള്ള സാധനകൾ ചെയ്ത്
ഭഗവാനെ സന്തോഷിപ്പിക്കുക. എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അങ്ങനെ ഭഗവാനെ ഇവിടെ കാണാം. ഭഗവാനെ നിവേദ്യം അർപ്പിക്കുന്നത്, ഭഗവാനെ ആരാധിക്കുന്നത്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത്, ഭഗവാന് മുന്നിൽ കീർത്തനങ്ങൾ ചൊല്ലി ഭഗവാനെ ആരാധിക്കുന്നത്. സാധനാ ഭക്തിയുടെ നിബന്ധനകൾ അനുഷ്ഠിക്കുക. എന്തൊക്കെയാണത്? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുക, ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കുക, ഭഗവാനെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അങ്ങനെ കൃഷ്ണനോട് ആസക്തി വളർത്തിയെടുക്കാത്തവർ, അവർക്ക് എങ്ങനെ ശുദ്ധപ്രേമത്തിന്റെ ഘട്ടം നേടാൻ സാധിക്കുന്നു? ഇന്ദ്രിയങ്ങളുടെ ഭക്തി നിർഭരമായ സേവനം അനുഷ്ഠിച്ചുകൊണ്ട്. അതെങ്ങനെ പാലിക്കാം? ഭക്തിയുടെ സേവനത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിലൂടെ. ഗുരു നമ്മളെ നിർദ്ദേശിക്കുന്നു ഇങ്ങനെയെല്ലാം ചെയ്യണമെന്ന്. അതിനുള്ള യോഗ്യത എന്തെങ്കിലും ഉണ്ടോ? ആർക്കും അത് പരിശീലിക്കാം. ഭഗവാൻ ആരെയും തടഞ്ഞിട്ടില്ല. എല്ലാ ജീവജാലങ്ങളും ഭഗവത് അംശമായതുകൊണ്ട് എല്ലാവർക്കും ഭഗവാന്റെ ഭക്തനാകാനുള്ള യോഗ്യതയുണ്ട്. പക്ഷെ നമ്മൾക്ക് ഒരു സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുള്ളത് നമ്മൾ വിനിയോഗിച്ചാൽ, ഭഗവാന്റെ ഭക്തനാകുക എന്നുള്ളത് ശ്രേഷ്ഠമാണ് എന്ന് മനസ്സിലാക്കി ആ ഗുരുവിന്റെ ആജ്ഞകൾ അനുസരിക്കാൻ നമ്മൾ തയ്യാറായാൽ തീർച്ചയായിട്ടും നമ്മൾ ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. അങ്ങനെ അതിന് ഉറപ്പുണ്ട്, വിജയത്തിന്റെ ഉറപ്പുണ്ട്. അവിടെ ഭഗവത് പ്രേമ തലത്തിലേക്ക് എത്താൻ സാധിക്കും. ഒരു ഗുരുവിന്റെ ആജ്ഞ നമ്മൾ അതേപടി അനുസരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഭക്തിയുടെ സേവനത്തിന്റെ ഉന്നതിയിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കുന്നു. ഏതൊരാളുടെ ഹൃദയത്തിലും ഈശ്വരനോടുള്ള പ്രേമം ഉറങ്ങിക്കിടപ്പുണ്ട്. വ്യത്യസ്ത മാർഗങ്ങളിലൂടെ അത് വെളിപ്പെടുത്തുന്നുമുണ്ട്. ഭൗതിക ബന്ധം കൊണ്ട് മാലിന്യം പൂണ്ടിട്ടാണെന്ന് മാത്രം. നമ്മൾ എല്ലാവരും ഭഗവത് അംശമായതുകൊണ്ട് പ്രഭുപാദ പറയുന്നത്, നമ്മൾ ജീവാത്മാക്കളുടെ ആത്മാവിന്റെ ഉള്ളിൽ ഭഗവാനോടുള്ള പ്രേമം അടങ്ങിയിരിക്കുന്നുണ്ട്. പക്ഷെ ശരീരബോധത്തിലായതുകൊണ്ട് അത് മറഞ്ഞു പോയിരിക്കുന്നു, പുറത്തേക്ക് കാണുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ഈ ഭക്തിയുടെ സേവനം കൊണ്ട് നമ്മൾ ഭഗവാനെ സേവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഭഗവാനോടുള്ള ഭക്തി അല്ലെങ്കിൽ പ്രേമം, ആ പ്രീതി തന്നെത്താനെ പുറത്തേക്ക് വരുന്നു. അതാണ് പിന്നീട് നമ്മൾ പരിശുദ്ധരാകുമ്പോൾ ഭാവം എന്നുള്ള നിലയിലേക്ക് വരുന്നത്. അങ്ങനെയുള്ള അവസ്ഥയിൽ ഭഗവാന്റെ നാമം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കണ്ണിൽ കണ്ണുനീര് വരുന്നു, ആനന്ദാശ്രു വരുന്നു. ആ ഭഗവാനെ കുറിച്ചുള്ള ഓർമ്മയിൽ നമുക്ക് രോമാഞ്ചം ഉണ്ടാകുന്നു. അതെല്ലാം തന്നെ ആ ജീവാത്മാവിന് ഭഗവാനോടുള്ള പ്രേമത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഉള്ളിൽ ഓരോരുത്തരുടെ ഉള്ളിലും ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അതിനെ നമ്മൾ ഉണർത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഈ സാധന പ്രക്രിയകളെല്ലാം തന്നെ പറയുന്നത്. അഭ്യാസേപ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ല എങ്കിൽ എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലേക്ക് എത്തും. ഭഗവാന് വേണ്ടി സേവകൾ ചെയ്യുക. ഭഗവാന്റെ അമ്പലം ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ ദിവസവും സന്ദർശിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഭഗവാന്റെ അമ്പലത്തെ ക്ലീൻ ചെയ്യുവാൻ, ഭഗവാന് വേണ്ടി വേറെ എന്തെങ്കിലും സേവകൾ ചെയ്യാനുണ്ടെങ്കിൽ അതെല്ലാം ചെയ്തു കൊടുക്കുക. ഭഗവാന്റെ ഭക്തന്മാരെ സഹായിക്കുക. ഇവിടെ കാണുന്നു ഭഗവാന്റെ അമ്പലം വൃത്തിയാക്കുവാൻ അല്ലെങ്കിൽ ഭഗവാന്റെ അമ്പലം പണിയാനുള്ള കർമ്മങ്ങളാണ് ആ ഒരു പണിക്കാരൻ ചെയ്യുന്നത്. അങ്ങനെ ഭഗവാന് അമ്പലം കെട്ടുവാനായിട്ട് നമുക്ക് സഹായിക്കാം. ഫിസിക്കലായിട്ട്, ഫിനാൻഷ്യലായിട്ട്, എങ്ങനെ വേണമെങ്കിലും നമുക്ക് സഹായിക്കാം. അങ്ങനെയുള്ള ഹെൽപ്പ് ഒരു ഭക്തന്മാർക്ക് നമ്മൾ ഏത് വിധത്തിൽ സഹായം ചെയ്യുന്നുവോ അതെല്ലാം തന്നെ ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കർമ്മമാണ് നിഷ്കാമ കർമ്മയോഗം. അത് പ്രഭുപാദ പറയുന്നത് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കാം? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ സൗമനസ്യം ഉണ്ടാകണം. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക. കാരണം അത് ഭഗവാന് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സേവയാണ്. 18ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവാന്റെ ഉപദേശങ്ങളെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവർ ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു അമ്പലം വേണ്ടി വരുന്നു. അതിനു വേണ്ടിയിട്ട് പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഭഗവാന്റെ വിഗ്രഹം വേണ്ടി വരുന്നു. ആ വിഗ്രഹത്തിന് ആരാധന വേണ്ടി വരുന്നു. ഭക്തന്മാർ വേണ്ടി വരുന്നു. അപ്പോൾ ഇതിന്റെ ഇടയിലെല്ലാം തന്നെ നമുക്ക് സഹായിക്കാൻ സാധിക്കും.
മറ്റേതൊരു വ്യവസായവും പോലെ ഓരോ പ്രയത്നത്തിനും ഭൂമി, മൂലധനം, സംഘടന, അധ്വാനം എന്നിവ ആവശ്യമാണ്. ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ സഹായിക്കാം, പ്രസിദ്ധീകരണത്തിൽ സഹായിക്കാം. അങ്ങനെ തന്റെ കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായിട്ട് ചെലവാക്കാവുന്നതാണ്. മുഴുവൻ തുകയും, നമ്മുടെ കർമ്മഫലത്തെ മുഴുവനും ഭഗവാന് വേണ്ടി നമുക്ക് സമർപ്പിക്കാൻ ചിലപ്പോൾ സാധിക്കില്ല. കാരണം നമുക്കും ഫാമിലി ഉണ്ട്, വീട്, കുടുംബം, പ്രാരാബ്ധം എല്ലാം ഉണ്ട്. പക്ഷെ ഒരു ചെറിയ പോർഷൻ നമുക്കും കൊടുക്കാമല്ലോ. അങ്ങനെ ഫിനാൻഷ്യലായിട്ട് നമുക്കും ഭഗവാന്റെ സേവനത്തിനായിട്ട് കുറച്ച് കൊടുക്കാം. കൂടാതെ ഫിസിക്കലായിട്ട് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ഭഗവാന്റെ പ്രഭുപാദരുടെ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ, അതിനു വേണ്ടിയിട്ട് സഹായിക്കുക. അങ്ങനെ പല വിധത്തിൽ നമ്മളെ കൊണ്ടാകുന്ന സഹായങ്ങൾ നമ്മൾ ഭക്തന്മാർക്ക് ചെയ്തു കൊടുക്കുക. അങ്ങനെ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലോ അധൈതദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിതഃ സർവകർമ്മഫലത്യാഗം തതഃ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. എല്ലാ കർമ്മഫലങ്ങളെയും ത്യജിക്കുക. എങ്ങനെ ത്യജിക്കണം? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിച്ചില്ലെങ്കിൽ ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കുക. അതും സാധിച്ചില്ലെങ്കിൽ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. അതും സാധിച്ചില്ലെങ്കിൽ എല്ലാ കർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതന സർവ നിഷ്കാമ കർമ്മത്തോടുകൂടി എല്ലാ കർമ്മഫലങ്ങളെയും ത്യജിക്കുക. കാരണം കർമ്മഫലങ്ങളാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്. അതുകൊണ്ട് ആ കർമ്മഫലങ്ങളെ നമ്മൾ ഉപേക്ഷിക്കുക. സഞ്ചിത ഫലങ്ങൾ ഏതെങ്കിലും നല്ല കാര്യത്തിനായി ത്യജിക്കുക. അതായത് ആ കർമ്മഫലങ്ങൾ, ചിലരുണ്ട് ഞാനൊരു 4 ജനറേഷനുള്ള സ്വത്തെല്ലാം സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറയും. പക്ഷെ അതെല്ലാം നമ്മൾ ചെയ്തിട്ടുള്ള അതായത് പാപവും പുണ്യവുമായിട്ട് സമ്പാദിച്ചിട്ടുള്ള സ്വത്താണത്. അതിന്റെ കർമ്മഫലം ആ കുടുംബത്തിലുള്ളവരെല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ അതെല്ലാം കുറച്ചെങ്കിലും നല്ല കാര്യങ്ങൾക്കായിക്കൊണ്ട്, ദാനധർമ്മത്തിനായിക്കൊണ്ട് നമ്മൾ വിനിയോഗിച്ചില്ലെങ്കിൽ ആ കർമ്മഫലം എല്ലാം നല്ലതോ ചീത്തയോ എന്തോ ആയിക്കൊള്ളട്ടെ, എല്ലാത്തിനും കർമ്മഫലമുണ്ട്. നമ്മൾ പുനർജന്മം അത് അനുഭവിക്കാൻ വേണ്ടി ജനിക്കേണ്ടി വരുന്നു. അങ്ങനെ നമുക്ക് ആ സഞ്ചിത കർമ്മഫലങ്ങളെ നമ്മൾ എന്തെങ്കിലും നല്ല കാര്യത്തിനായിട്ട് ഉപയോഗിച്ചാൽ നമുക്ക് ക്രമേണ ജ്ഞാനം സമ്പാദിക്കാൻ സാധിക്കും. പരിശുദ്ധരായി ജ്ഞാനം സമ്പാദിക്കാൻ സാധിക്കും എന്ന് പറയുന്നു. ഉദാഹരണം, സാമൂഹിക സേവനം, സാമൂഹിക ദേശീയ സേവനം മുതലായവ, ആശുപത്രികൾ, സാമൂഹിക സ്ഥാപനങ്ങൾ എന്നിവയ്ക്കുള്ള ചാരിറ്റി, കഠിനാധ്വാനം ചെയ്ത ഫലങ്ങളുടെ അത്തരം ത്യാഗങ്ങൾ മനസ്സിനെ ശുദ്ധീകരിക്കുകയും കൃഷ്ണാവബോധം ക്രമേണ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതുവഴി അങ്ങനെ നമ്മൾ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ സ്വത്താണത്. അത് ഉപേക്ഷിക്കാൻ നമുക്ക് മടി വരും. പക്ഷേ അതിങ്ങനെ കൂട്ടിവെച്ചു കഴിഞ്ഞാലും എന്ത് സംഭവിക്കുന്നു? ആ കർമ്മഫലം അനുഭവിക്കാൻ നമ്മൾ വീണ്ടും ജനിക്കേണ്ടി വരും. അവിടെ കൃഷ്ണാവബോധം വരുന്നില്ല. അതുകൊണ്ട് അതിനെ നമ്മൾ ത്യജിക്കുകയാണെങ്കിൽ നമ്മൾ പരിശുദ്ധരാകുന്നു. ആ കർമ്മഫലം നമ്മിൽ നിന്ന് പൊയ്ക്കളയുന്നു. അപ്പോൾ നമ്മൾ പരിശുദ്ധരാകുന്നു. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ സേവകളും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിന്റെ കർമ്മഫലത്തെ നീ ത്യജിക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. അതും സാധ്യമല്ലെങ്കിൽ അടുത്തതായിട്ട് ഭഗവാൻ പറയുന്നു, ജ്ഞാനം, ധ്യാനം കൂടാതെ ത്യാഗം. ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസ ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫല ത്യാഗാത് ശാന്തിരനന്തരം. നിനക്ക് ഇത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പോൾ ഇത് ഒരു ഗോവണിയാണ്, പടിപടിയായിട്ടുള്ള ഉയർച്ച. അതാണ് ഇവിടെ പറയുന്നത്, കർമ്മഫലം ത്യജിക്കുക. എന്തുകൊണ്ടാണ് ധ്യാനത്തെക്കാൾ വിശിഷ്ടം കർമ്മഫലത്തെ ത്യജിക്കുക എന്ന് ഭഗവാൻ വിശേഷിപ്പിച്ചത്? കാരണം ഭഗവാനെ അങ്ങനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. ജ്ഞാനം ധ്യാനത്തിലേക്ക് വഴിതെളിയിക്കുന്നു. ധ്യാനത്തിലൂടെ നമുക്ക്, ഭഗവാന്റെ അറിവിലൂടെ നമുക്ക് എന്ത് സംഭവിക്കുന്നു?
ആ ജ്ഞാനത്തിന്റെ വിശേഷം മനസ്സിലാക്കാൻ സാധിക്കുന്നു, നമ്മുടെ മൂലസ്വരൂപത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെ ജ്ഞാനാർജനത്തിലൂടെ നമുക്ക് എല്ലാം ത്യജിക്കാൻ, കർമ്മഫലത്തെ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നു. ബ്രഹ്മജ്ഞാനത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതൊന്നും കൂടെ, അടുത്ത സെഷനിൽ നമുക്ക് ഇതൊന്നും കൂടെ വിശദമായിട്ട് പഠിക്കാം. കാരണം ഇന്നിപ്പോൾ 7 മണി കഴിഞ്ഞു, 8 മണിക്ക് അടുത്തൊരു ക്ലാസ്സും കൂടി ഉള്ളത് കൊണ്ട്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടോ?